ഹായ്, അപ്പോൾ നമ്മൾ റോയൽ എൻഫീൽഡ് 100ൻ്റെ സൗണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കേൾക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് കീ ഒന്ന് ഓണാക്കാം. അതിനുശേഷം നമ്മൾ എഞ്ചിൻ കിൽ സ്വിച്ച് ഒന്ന് ഓണാക്കുന്നുണ്ട്. അപ്പോൾ ഓണാക്കുമ്പോൾ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ ആ മോട്ടറിൻ്റെ ഒരു സൗണ്ട് നിങ്ങൾ കേൾക്കും. അപ്പോൾ അത് കേട്ട് അത് കഴിഞ്ഞതിന് ശേഷം മാത്രം വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. ജസ്റ്റ് നമ്മൾ അതായത് നോർമൽ RPM വളരെ സ്മൂത്ത് ആയിട്ടുള്ളൊരു സൗണ്ടാണ്. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം കേട്ടോ.